മണ്ഡപത്തിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ക്ഷേത്ര മേൽസ്വാമിക്ക് സരസ്വതി മണ്ഡപത്തിലേക്ക് കടന്നു വരാനുള്ള സൗകര്യം ഇവിടെ കൂടിയ ഭക്തജനങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. ക്ഷേത്ര മേൽസ്വാമി ശ്രീ അട്ടൂരിയിലെത്ത് കൂടി സ്വന്തമാക്കിയതാണ്. ദയവചെയ്ത് അവിടെ നിൽക്കുന്നവർ സൗകര്യപ്രദമായ മറ്റു ഭാഗങ്ങളിലേക്ക് മാറി നിന്ന് സഹകരിക്കണം. പ്രമുഖ വ്യക്തിത്വങ്ങളും ഈ സരസ്വതി മണ്ഡപത്തിൽ ദീപം തെളിയിച്ചു കൊടുത്തു. ക്ഷേത്രത്തിന്റെയും ചിത്രമ്മയുടെയും ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അനുഭവത്തോടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. പുരാതനമായ ഒരു ക്ഷേത്രമാണ് കമ്പല്ലൂർ ഭഗവതി ക്ഷേത്രം. കോട്ടയിൽ തറവാട് അവരുടെ കാരുണ്യത്താൽ ഒരു ക്ഷേത്രമാണ് നമ്മുടെ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രം ആദ്യകാലത്തുണ്ടായത്. അത് ദാസേട്ടൻ്റെ 60ാം പിറന്നാളോടുകൂടി കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ദാസേട്ടൻ്റെ ആരോഗ്യ സൗഖ്യത്തിനു വേണ്ടി നമ്മളെല്ലാം അറിയപ്പെടുന്ന ഗായകൻ ശ്രീ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അവിടെ സംഗീതാർച്ചന ദാസേട്ടൻ്റെ ജന്മദിനത്തിന് മാഷ് പാടുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കേരളത്തിലും ലോകത്തിലും എങ്ങോട്ടുമുള്ള ഗായകരും സംഗീതജ്ഞന്മാരും ആരാധകരാണ്. ആ അമ്മ വരാം, സരസ്വതി മണ്ഡപം സമർപ്പണം നടത്താൻ ഞാൻ വരാം. ഞാൻ അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞത് എല്ലാവരും അറിവിലേക്ക് കുറെ പേർക്ക് സംശയമുണ്ടായിരുന്നു, വലിയൊരു സാമ്പത്തികം കൊടുക്കേണ്ടി വരുന്നോ എന്നല്ല. അമ്മ ഈ വരുന്ന വരവില് ഇന്ന് ഈ സരസ്വതി മണ്ഡപം സമർപ്പണം വരുമ്പോൾ ക്ഷേത്ര ഭാരവാഹികൾക്കോ വലിയ കുടുംബാംഗങ്ങൾക്കോ ഒരു രൂപ പോലും ചെലവില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് പറയാണ്. അമ്മ കമ്പനിയുള്ളത് 2 വ്യക്തികളോടാണ്. ഒന്ന് ചിത്രമ്മയുടെ ഭർത്താവ് വിജയ് ശങ്കർ സാർ. സംഗീതാർച്ചന ആ ദിവസം നടക്കുന്നു. അടുത്ത വർഷം നമുക്ക് ജന്മദിനത്തിന് ചിത്രമ്മയുടെ ഈ ജന്മദിനം ഇതുപോലെ കൂടി നമുക്ക് ജന്മദിനം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഈ നാട്ടിലെ ഒരുപാട് കലാസ്നേഹികളുണ്ട്. അവരൊക്കെ ചേർന്ന് നമുക്കിത് ഭംഗിയാക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നീട് എനിക്ക് പറയാനുള്ളത്, ആവശ്യം ഏതുമില്ല. നമ്മുടെ സരസ്വതി മണ്ഡപ സമർപ്പണത്തിന് നേതൃത്വം വഹിക്കുന്ന വല്യാറ് കുടുംബത്തിന്റെ ഒരംഗമായ ആദിനായ ശ്രീ പത്മനാഭൻ പി വി അവർകളാണ്. അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദരവോടെ ക്ഷണിക്കുന്നു. പ്രിയമുള്ള ഭക്തജനങ്ങളെ, സംഗീത പ്രേമികളെ, ഏറെ കാലത്തെ ഒരു സ്വപ്നമാണ് ഇന്ന് യാഥാർത്ഥ്യമാവുന്നത്. ഈ മഹനീയ വേദിയിൽ വലിയൊരു പ്രസംഗം നടത്തുന്നതിൻ്റെ ഔന്നിത്യത്വം ഉൾക്കൊള്ളുന്നു. എത്രയെത്ര അവരോഹണങ്ങളാണ് ഈ മഹാഗായികയുടെ പാഞ്ചജന്യ സമാനമായ കണ്ഠനാളത്തിൽ നിന്ന് നമ്മുടെ ഹൃദയ കമലങ്ങളിലേക്ക് പകർന്നൊഴുകിയത്, നമ്മെ അത്ഭുത പുളകിതരാക്കിയത്. 1000 ദിവസം വരെ, ഈ നിമിഷം വരെ ശ്രീമതി KS ചിത്രയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അവർ കൈയടക്കിയ അവാർഡുകളും ചവിട്ടിക്കയറിയ സോപാനങ്ങളും എണ്ണിയാൽ തീരുന്നതുമല്ല. തമിഴകത്തിന്റെ ചിന്നക്കുയിൽ, തെലങ്കാനയുടെ സംഗീത സരസ്വതി, കർണാടകത്തിന്റെ ഗാനകോകില, മുംബൈയുടെ പിയ ബസന്തി, പ്രശംസകളുടെ താളത്തിന്റെ വാനമ്പാടിയിലേക്ക് 4 പതിറ്റാണ്ടുകൾ ഭാരതത്തിന്റെ മിക്ക ഭാഷകളെയും തന്റെ പുഷ്കല കണ്ഠനാളം കൊണ്ട് അനുഗ്രഹിച്ച ഈ ഭാവഗായിക ഉറുദുവിലും ലാറ്റിനിലും അറബിയിലും സിംഹളയിലും ആംഗലേയത്തിലും എല്ലാം തന്റെ സാന്നിധ്യം ഭാഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപ സമർപ്പണം പത്മഭൂഷൺ ഡോക്ടർ KS ചിത്ര അവர்கள் നിർവഹിച്ചു വരുന്നു. അവിരാമമായി പാട്ടിന്റെ തീരസാഗരത്തിലാണ് നമ്മളൊക്കെ മതിമറന്നുല്ലസിച്ചത്. ഈ ഒരു നവരാത്രി മഹോത്സവ വേളയിൽ ഇവിടെ കോട്ടയിൽ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും ദേവിയുടെ പരിപൂർണ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കറിയാം എൻ്റെ ഒന്നൊരു പ്രസംഗമൊന്നുമല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നറിയാം. അപ്പോൾ ഞാനൊരു ഭക്തിഗാനം അമ്മയുടെ പേരിലൊരു ഭക്തിഗാനം എല്ലാവർക്കും വേണ്ടി പാടാം.
അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. കലകൾക്കും അമ്മ, ശിലകൾക്കും അമ്മ, കാടിനും നാടിനും അമ്മ. നമ്മൾ കണ്ട ദൈവമാണമ്മ, കണ്ട ദൈവമാണമ്മ. അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. നക്ഷത്രദീപങ്ങൾ മിന്നുന്നൊരാകാശം മുത്തുക്കുടയാക്കുമമ്മേ. നക്ഷത്രദീപങ്ങൾ മിന്നുന്നൊരാകാശം മുത്തുക്കുടയാക്കുമമ്മേ. പയ്യാമ്പലത്തെ കടലിൽ തൃക്കാൽ പൂമ്പൊടി കഴുകുന്നൊരമ്മേ. വേദങ്ങൾക്കമ്മ, നാദങ്ങൾക്കമ്മ നീ, വേദാന്ത തത്വങ്ങൾക്കമ്മ. വേറെയുണ്ടോ ഞങ്ങൾക്കമ്മ? അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. പൂജാമണികൾ മുഴങ്ങുമീ നാടിൻ്റെ പൂമുഖശ്രീയായൊരമ്മേ. പൂജാമണികൾ മുഴങ്ങുമീ നാടിൻ്റെ പൂമുഖശ്രീയായൊരമ്മേ. അഖില ചരാചരം സൃഷ്ടിച്ചോരമ്മേ, അമൃതം വിളമ്പുന്നൊരമ്മേ. സത്തിനുമമ്മ, ചിത്തിനുമമ്മ നീ, സച്ചിദാനന്ദങ്ങൾക്കമ്മ. സത്യം പുലർത്തുന്നൊരമ്മ, അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. കലകൾക്കും അമ്മ, ശിലകൾക്കും അമ്മ, കാടിനും നാടിനും അമ്മ. നമ്മൾ കണ്ട ദൈവമാണമ്മ, കണ്ട ദൈവമാണമ്മ. അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ.